ഇവിടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ v29e. ഫോൺ അൺബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ പ്രീമിയം ലുക്കിൽ സ്ലിം ആൻഡ് സ്ലീക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഫോൺ വരുന്നത്. 6.78 ഇഞ്ച് AMOLED 3D കർവ്ഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. മെയിൻ ക്യാമറയിൽ 64 MB OS ക്യാമറയും 8 MB അൾട്രാവൈഡ് ക്യാമറയാണ് വരുന്നത്. ഫ്രണ്ടിൽ 50 MB ഐ ഓട്ടോ ഫോക്കസ് ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. പെർഫോമൻസിനായിട്ട് 5G സപ്പോർട്ട് ചെയ്യുന്ന Qualcomm Snapdragonന്റെ പ്രൊസസ്സറാണ് കൊടുത്തിരിക്കുന്നത്. 5000 mAh ബാറ്ററിയിൽ 44 വോൾട്ടിന്റെ ഫ്ലാഷ് ചാർജിംഗ് സപ്പോർട്ടും നൽകിയിട്ടുണ്ട്. Vivo v29e ഡെമോ നമ്മുടെ എല്ലാ മൈജി ഫ്യൂച്ചർ സ്റ്റോറുകളിലും അവൈലബിൾ ആണ്. ഇപ്പോൾ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ മൈജി ഓണം മാസ ഓണത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ലഭ്യമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ പ്രീ ബുക്ക് ചെയ്തോളൂ.